പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ വാഴത്തോപ്പ് പഞ്ചായത്തിലെ തടിയമ്പാട് എന്ന സ്ഥലത്താണ്. തടിയമ്പാടിലെ മുഹീദ്ദീൻ ജുമാ മസ്ജിദ് പള്ളിയുടെ സമീപത്ത് താമസിച്ചിരുന്ന ഒരു കുടുംബത്തിന്റെ നിറമങ്ങാത്ത സ്വപ്നങ്ങൾ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 14-ാം തീയതി പൊലിഞ്ഞുപോയി. വൃദ്ധയും രോഗിയുമായ മാതാവും വിവാഹം ഉറപ്പിച്ചു വച്ചിരിക്കുന്ന മകളും വിദ്യാർത്ഥിയായ മകനുമുള്ള സുബേർ എന്ന കൂലിപ്പണിയെടുത്ത് ജീവിച്ചിരുന്ന സഹോദരന്റെ 45 വർഷത്തെ അധ്വാനവും വിയർപ്പും സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒരു രാത്രി പുലർന്നപ്പോൾ ഇല്ലാതായി. ഇവരുടെ വീടും കൃഷിയിടവും കൃഷിസ്ഥലങ്ങളുമെല്ലാമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയ വീടിന്റെ അവശിഷ്ടങ്ങളുമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കൂടി കാണുന്നത്. 12 ദിവസത്തോളം ക്യാമ്പിൽ കഴിഞ്ഞ ഇവർക്ക് സ്കൂൾ ഓണാവധി കഴിഞ്ഞ് തുറക്കുന്നതിനാൽ ഇന്ന് തലചായ്ക്കാൻ ഒരു ഇടമില്ലാതാവുകയാണ്. ക്യാമ്പ് പിരിച്ചുവിട്ടതിനാൽ സുമനസ്സുള്ള നാട്ടുകാരുടെയും പള്ളിക്കാരുടെയും സഹായത്താൽ പള്ളിയുടെ ഒരു ഇടുങ്ങിയ മുറിയിൽ അമ്മയും ഭാര്യയും കെട്ടിക്കാൻ പ്രായമുള്ള മകളെയും മകനെയും കൊണ്ട് ഒറ്റ മുറിത്തിണ്ണയിൽ ഇവർ ഒതുങ്ങിക്കിടുന്നു. കിടക്കാൻ സ്ഥലമില്ലാത്തതിലല്ല ഇവരുടെ വേദന. കല്യാണം അടുത്ത നവംബറിൽ ഉറപ്പിച്ചു വച്ചിരുന്ന കുട്ടിയുടെ വിവാഹം നടക്കുമോ എന്ന ഭീതിയുടെ നിറവിലാണ് ഇപ്പോൾ ഇവർ നിൽക്കുന്നത്. കെട്ടിക്കാൻ പ്രായമായ ഒരു മകളുമായി ഭീതിയോടെ കയറിക്കിടക്കാൻ ഇടമില്ലാത്ത ഇവർ ഈ മകൾക്കായി കണ്ണുകൾ ചിമ്മാതെ ഉറക്കമുളച്ചിരിക്കുകയാണ്. നമ്മുടെ സഹായങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഇവർക്ക് പിന്നീടുള്ള രാത്രികൾ സുഖമായി ഉറങ്ങാൻ സാധിച്ചാൽ അത് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യമായി മാറും. മകളുടെ വിവാഹം നടത്താനും ഇവർക്കൊരു ചെറിയ വീട് വയ്ക്കാനും നമുക്ക് സാധിച്ചാൽ, കണ്ണുനീർ കുതിർന്ന ജീവനങ്ങൾക്ക് ഒരു ചെറു പുഞ്ചിരി നൽകാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നന്മയായത് മാറിയേക്കാം. സഹായ മനസ്സുള്ളവർ താഴെ പറയുന്ന അക്കൗണ്ട് നമ്പറിലോ ഫോൺ നമ്പറിലോ ബന്ധപ്പെട്ട് സഹായം നൽകുക. അതും ആയില്ലെങ്കിൽ നിങ്ങളുടെ ഈ വീഡിയോ, ഞങ്ങൾ അയക്കുന്ന ഈ വീഡിയോ ദയവായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോ ഷെയറും ഒരു ചെറു പുഞ്ചിരിക്ക് കാരണമായാൽ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ നന്മയായത് മാറട്ടെ. ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, സുബേർ എന്ന വ്യക്തിയും ഭാര്യയും വാർദ്ധക്യം കൊണ്ട് വയ്യാതായിരിക്കുന്ന അമ്മയുമാണ് നിങ്ങൾ കാണുന്നത്. അവരുടെ പള്ളി അനുവദിച്ചു കൊടുത്തിരിക്കുന്ന ഒറ്റമുറി പീടികയിൽ നിന്നും അവർ അവരുടെ വീട് എന്ന സ്വപ്നം യഥാർത്ഥമായി കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾ കാണുവാനായി എല്ലാ പുലർച്ചെയും ഇവിടെ എത്തുന്നുണ്ട്. ഞങ്ങൾ എത്തിയപ്പോൾ അവർ അവരുടെ വീട് കാണാനായിട്ട് രാവിലെ എന്നും വന്ന് ദുഃഖിച്ചിരിക്കുന്ന ഈ തിണ്ണയുടെ മുന്നിൽ ദുഃഖിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോ പിടിക്കുവാനുണ്ടായ കാരണം. ഇന്ന് ഈ വീഡിയോ എടുക്കുമ്പോഴും അവരുടെ കണ്ണുകൾ നിറയുന്ന ഞങ്ങളുടെ കണ്ണുകൾ നിറയാൻ കാരണമായി അവർ ഇന്ന് ഈ വീഡിയോ എടുക്കാൻ ഞങ്ങൾ വന്നപ്പോൾ കരഞ്ഞുകൊണ്ടാണ് ഇന്ന് ഇവരുടെ ഈ കെട്ടിടത്തിന്റെ തിണ്ണയിലേക്ക് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങളുടെ വീടും സ്ഥലം എന്നാ നഷ്ടപ്പെട്ട ഒന്ന് പറയാവോ? 14-ാം തീയതി വൈകുന്നേരമാണ് വീട് നഷ്ടപ്പെട്ടത്. മാർഗമില്ലാതായിപ്പോയി. ഞങ്ങളുടെ 5 പേരാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് വേറെ സ്ഥലമോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ? ഞങ്ങൾക്ക് വേറെ സ്ഥലവും വീടും ഒന്നുമില്ല. ഞങ്ങളുടെ കുഞ്ഞിനെ കെട്ടിക്കാൻ വേണ്ടി ദുഃഖങ്ങൾ അനുഭവിക്കുവാണ്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല. കല്യാണം പറഞ്ഞു വെച്ചിരുന്നതാണ്. ആ നഷ്ടമാണ് നമുക്ക്. ഞങ്ങൾ കൂട്ടാത്മഹത്യ ചെയ്യും. പ്രിയമുള്ളവരെ, ഈ കണ്ണുനീർക്ക് പകരമായി നിങ്ങൾക്ക് എന്താ ചെയ്യുവാൻ കഴിയുമെങ്കിൽ ചെയ്യുക. നിങ്ങളുടെ നല്ല മനസ്സുകൾ ഈ കണ്ണുനീർ ഒപ്പാൻ സാധിക്കുമെങ്കിൽ സാധിക്കട്ടെ. എല്ലാവരുടെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി.